അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ അൽസോറയുടെ മറീന 1ലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു പാർക്ക് കണ്ടിരുന്നു. നല്ല പച്ചപ്പും ഹരിത മനോഹരമായൊരു പാർക്ക്. അതിൻ്റെ ഉള്ളിലാണ് ഇന്ന് നമ്മൾ ബോട്ടിങ്ങിന് പോണത്. ഈ ബോട്ടിങ്ങിൻ്റെ പ്രത്യേകത കണ്ടൽക്കാടിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ ബോട്ട് യാത്ര നടത്തണമെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് കാണാം. പിന്നെ ഇവിടെ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ 5 മണിക്കാണ് ഇവിടെ ബോട്ടിങ് ഓപ്പൺ ആവുക. അതേപോലെ തന്നെ ടിക്കറ്റ് റേറ്റ് ഒരാൾക്ക് 4 ദിറംസാണ് വരുന്നത്. കുട്ടികൾക്ക് 2 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ടിക്കറ്റ് എടുക്കണം. അപ്പം നമ്മൾ ടിക്കറ്റ് എല്ലാം എടുത്ത് നമ്മൾ ബോട്ടിലേക്ക് കയറാൻ പോവാണ്. അപ്പം ഇനി നമുക്ക് കണ്ടൽക്കാടും ബോട്ടിങ്ങിലും വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം.
അപ്പോൾ നമ്മുടെ അതിമനോഹരമായ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്, സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അതേപോലെ തന്നെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ നിങ്ങൾ പോവാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോവുക. അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.